സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യത. വ്യാപകമായ ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും കൂടുതൽ മഴ കിട്ടും. ഇന്ന് തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടങ്ങളിൽ 24 മണിക്കൂറിനുള്ളിൽ 115.5 മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കും. മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ഉച്ചനേരങ്ങളിലാണ് ഇടിമിന്നലിന് സാധ്യതയുള്ളത്. അതിനാൽ ഇടിമിന്നലുള്ള സമയങ്ങളിൽ വീടിന് പുറത്തിറങ്ങരുത് എന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഇതിനു പുറമെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ആൻഡമാൻ കടലിലും ശ്രീലങ്കയ്ക്ക് മുകളിലുമായി സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴിയാണ് നിലവിൽ കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് കാരണമാകുന്നത്. കഴിഞ്ഞ ദിവസവും സംസ്ഥാനത്ത് ശക്തമായ മഴ ലഭിച്ചിരുന്നു. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമായിരുന്നു മഴ ലഭിച്ചത്. ശക്തമായി വീശിയടിച്ച കാറ്റിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായി. ന്യൂസ് ഡെസ്ക്, ഇന്ത്യ ടുഡേ.